പ്രത്യാശ നിർഭരമായ ഒരു പിടി മധുര ഗാനങ്ങളുമായി ഹോളി ബീറ്റ്സിന്റെ മറ്റൊരു അധ്യായം ഇതാ ഇവിടെ ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഹോളി ബീറ്റ്സിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ആദ്യം പാടാൻ എത്തുന്നത് ഡിയോൺ ആണ്. സോ ലെറ്റ് മീ വെൽക്കം ഡിയോൺ ഓൺ ടു ദ സ്റ്റേജ്. ഹായ് ഡിയോൺ. ഹലോ. എന്തുണ്ട് വിശേഷം? സുഖം. സുഖാണോ? നല്ല കോട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണല്ലോ ഇന്ന് പാടാൻ എത്തിയിരിക്കുന്നത്. താങ്ക് യു. എവിടുന്നാ മോൻ വരുന്നേ? അടിമാലി. ഏത് സ്കൂളിലാ പഠിക്കുന്നത്? ഫാത്തിമ മാത. എത്രാം ക്ലാസ്സിലാ? 3ാം ക്ലാസ്സിൽ. പിന്നെ ഏത് പാട്ടാ മോൻ ഇവിടെ പാടുന്നേ? ദൈവത്തിൻ്റെ കുഞ്ഞിലേ. ഓക്കെ. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ, മിടുക്കൻ. അപ്പോൾ നന്നായിട്ട് പാട്ടൊക്കെ പഠിച്ച് പാടാനായിട്ട് റെഡിയല്ലേ? റെഡിയാ. ഓക്കെ, അപ്പോൾ ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ഹോളി ബീറ്റ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം പാടുന്നത് ഡിയോൺ ആണ്. ദൈവത്തിൻ്റെ കുഞ്ഞല്ലേ നീ എന്ന് തുടങ്ങുന്ന ഈ പാട്ട് എഴുതിയിരിക്കുന്നത് ജോൺസൺ ആണ്. ആൻഡ് ഇത് പാടിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള കെസ്റ്റർ ആണ്. ഈ ഒരു പാട്ട് നമുക്ക് ആസ്വദിക്കാം.
ഹോളി ബീറ്റ്സിൽ ഇനി അടുത്തതായി ഒരു ട്രയോ സോങ് ആണ്. സോ ലെറ്റ് മീ വെൽക്കം ദ സിംഗേഴ്സ് ഓൺ ടു ദ സ്റ്റേജ്. സോ ഹായ് ഓൾ. എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ബിയോളും ജോസ്റ്റിനെയും ഇതിന് മുന്നേ ഹോളി ബീറ്റ്സിന്റെ വേദിയിൽ ഒരുപാട് തവണ പാടിയിട്ടുണ്ട് അല്ലേ? ആൻഡ് പുതിയ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്, ഒന്ന് പരിചയപ്പെടുത്താവോ? എൻ്റെ പേര് ജോൺ, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഏത് പാട്ടാണ് നിങ്ങൾ 3 പേരും ചേർന്ന് ഇന്ന് പാടുന്നത്? ഞങ്ങൾ പാദം കഴുകി എന്നെ മുത്തിയിടും എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പാട്ടൊക്കെ 3 പേരും പഠിച്ച് റെഡിയാണല്ലേ? അപ്പോൾ പാട്ടിലേക്ക് പോയാലോ? സോ ഇവർ പാട്ട് പാടാനായിട്ട് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈ ഒരു ഗാനം എഴുതിയിരിക്കുന്നത് ഫാദർ ഷാജി തുമ്പച്ചിറയാണ്, പാടിയിരിക്കുന്നത് ബോബി സേവ്യറാണ്. നമുക്ക് ആസ്വദിക്കാം. ലോകസുഖങ്ങളാൽ 30 വെള്ളിയും മനസ്സും കവർന്നുവല്ലോ, മനസ്സും കവർന്നുവല്ലോ. പാദം കഴുകി എന്നെ മുത്തിയിട്ടും നെഞ്ചോടണച്ച താഴമൂട്ടിയിട്ടും പിതാവിൻ്റെ ആരോമലാമങ്ങ് ചോര ചിന്തിയ ഗത്സമനിൽ ഈ കാസ എന്നെയും കടന്നങ്ങു പോകട്ടെ എന്നു സാദരം
പ്രാർത്ഥിച്ചവൻ, എങ്കിലും താതന്റെ തിരുഹിതം തേടുമ്പോൾ തീക്കാഞ്ഞു ഞാനങ്ങേ മറന്നുപോയി. എങ്കിലും താതന്റെ തിരുഹിതം തേടുമ്പോൾ തീക്കാഞ്ഞു ഞാനങ്ങേ മറന്നുപോയി. പാദം കഴുകി എന്നെ മുത്തിയിട്ടും നെഞ്ചോടണച്ച് താഴമൂട്ടിയിട്ടും നിന്നെ മറന്നുപോയി ഞാൻ നാഥാ, നിൻ സ്നേഹം വെടിഞ്ഞു പോയി. നിന്നെ മറന്നുപോയി ഞാൻ നാഥാ, നിൻ സ്നേഹം വെടിഞ്ഞു പോയി. ലോകസുഖങ്ങളാൽ 30 വെള്ളിയും മനസ്സും കവർന്നുവല്ലോ, മനസ്സും കവർന്നുവല്ലോ. പാദം കഴുകി എന്നെ മുത്തിയിട്ടും നെഞ്ചോടണച്ച താഴമൂട്ടിയിട്ടും. ഹോളി ബീറ്റ്സിൽ ഇനി അടുത്തതായിട്ടൊരു സോളോ സോങ് ആണ്. ഈ ഒരു പാട്ട് പാടാൻ എത്തുന്നത് ഷാരോൺ ആണ്. സോ ലെറ്റ് മീ വെൽക്കം ഷാരോൺ ഓൺ ടു ദ സ്റ്റേജ്. ഹായ് ഷാരോൺ. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഷാരോൺ കഴിഞ്ഞ പ്രാവശ്യം ഹോളി ബീറ്റ്സിൽ വന്ന് പോയിട്ട് എന്ത് പറഞ്ഞു ഫ്രണ്ട്സ് ഒക്കെ? നന്നായിരുന്നെന്ന് പറഞ്ഞു. ആണല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം വന്നത്. അതെ, ഷാരോൺ ഇപ്പോൾ നമുക്ക് വേണ്ടി ആലപിക്കുന്നത് മഹാകവി KV സൈമൺ എഴുതി റൂത്ത് സാറാ കോശി പാടിയ ഒരു പാട്ടാണ്. നമുക്ക് ആസ്വദിക്കാം.
ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് പാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പുള്ളി ഒരു പാട്ട് പാടാനായിട്ട് 3 കൊച്ചു മിടുക്കികൾ ഇവിടെ റെഡിയാണ്. സോ ലെറ്റ് മീ വെൽക്കം ദ സിംഗേഴ്സ് ഓൺ ടു ദ സ്റ്റേജ്. ഹായ് ഓൾ. ഹായ്. നിങ്ങൾ 3 പേരും ഹോളി ബീറ്റ്സിന്റെ വേദിയിൽ ഇതിന് മുന്നേ പാടിയിട്ടുണ്ടല്ലേ? നാളെ നമുക്കൊന്ന് പേര് പറഞ്ഞ് പരിചയപ്പെട്ടാലോ? എൻ്റെ പേര് അലോഡിയ, ഞാൻ വരുന്ന വയനാട്ടിൽ. എൻ്റെ പേര് അലോഹ, ഞാൻ വരുന്ന പൊൻകുന്നത്ത്. എൻ്റെ പേര് റോസ്മോൾ, ഞാൻ വരുന്നത് കോട്ടയത്ത്. നിങ്ങൾ 2 പേരും ആണല്ലേ സെയിം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ? ഓക്കെ. 3 പേരും ചേർന്ന് ഇന്ന് ഏത് പാട്ടാണ് ഇവിടെ പാടുന്നേ? കന്യകാമേരിയമ്മേ. മാതാവിൻ്റെ പാട്ടാണല്ലേ? അപ്പോൾ പാട്ടൊക്കെ 3 പേരും പഠിച്ചിട്ടില്ലേ? അപ്പോൾ ഇതേപോലെ നല്ല ചിരിച്ച് നല്ല മിടുക്കിയ കുട്ടികളായിട്ട് പാടുക. ഓക്കെ. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു മാതാവിൻ്റെ പാട്ടാണ് ഈ 3 കൊച്ചു മിടുക്കികൾ ചേർന്ന് ഇവിടെ പാടുന്നത്. ഈ പാട്ട് എഴുതിയിരിക്കുന്നത് ഫാദർ ബിനോജ് മുളവരിക്കലാണ്. എന്നിട്ട് പാടിയിരിക്കുന്നത് കെസ്റ്റർ ആണ്. നമുക്ക് ആസ്വദിക്കാം.
മാതാവിൻ്റെ ഒരു പാട്ടോട് കൂടി ഹോളി ബീറ്റ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇതാ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ ആത്മാവിനെ ഉണർത്തുന്ന ഒരുപിടി നല്ല ഗാനങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് സ്റ്റേ ട്യൂൺഡ് ടു ഹോളി ബീറ്റ്സ്.